ഹരേ കൃഷ്ണ. കേറിയില്ലല്ലോ ക്ലാസ്സില്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കേറിയില്ല അല്ലേ? പത്താളെത്തിയിട്ടുള്ളൂ. അതെ, വരെയിരിക്കും, അതറിയില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഇതിനെ കുറിച്ച് ഒരു ആമുഖമായിട്ട് ഉപദേശാമൃതത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. 6 ഗോസ്വാമിമാരുടെ പേര് ആരാണ് പറയാ? ഹരേ കൃഷ്ണ മാതാജി. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഭട്ട രഘുനാഥ്, ശ്രീരൂപ ഗോപാല ഭട്ട്, ദാസ രഘുനാഥ്. രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട. 6 ഗോസ്വാമിമാര്. അവരാണ് ഉത്തമരായിട്ടുള്ള ആ വൈഷ്ണവരാണ് ഇന്ന് കാണുന്ന നമ്മുടെ ഈ ഗൗഡീയ വൈഷ്ണവ പരമ്പരയെ വേണ്ട രീതിയിൽ ചിട്ടപ്പെടുത്തിയത്. അതുപോലെ തന്നെ വൃന്ദാവനത്തിലെ എല്ലാ കൃഷ്ണലീല നടന്ന സ്ഥലങ്ങളും ഒക്കെ വേണ്ട രീതിയിലൊക്കെ ക്രമീകരിച്ചത് ഇവരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ്. അപ്പോ നമ്മള് ഇതുപോലെ ഈ ഉപദേശങ്ങളൊക്കെ എല്ലാ നിർദ്ദേശങ്ങളും നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്താനുള്ളതാണ്. നമ്മൾ അതൊക്കെ കണിശമായിട്ട് പാലിക്കണം. അങ്ങനെ ആയാൽ നമുക്ക് ജീവിതത്തിൽ വേഗം വിജയം കൈവരിക്കാൻ സാധിക്കും. ഈ പ്രണാമ മന്ത്രം ഒന്ന് ചൊല്ലു ആരെങ്കിലും. രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രാണ്. ശ്രീ ചൈതന്യമനോദിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭൂതപദാമർത്തം ദദാതി സപദാന്തികം. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹം നിറവേറ്റാനുള്ള ആ ദൗത്യം ഈ ഭൗതിക ലോകത്തിൽ സ്ഥാപിച്ച ആ ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദര്, അദ്ദേഹത്തിന്റെ ആ താമര പോലുള്ള ആ കാൽക്കീഴില് എനിക്ക് അഭയം നൽകുന്നത് എപ്പോഴാണ് എന്നാണ് നമ്മളെ പോലുള്ള സാധകര് ചോദിക്കുകയാണ്. അപ്പൊ രൂപ ഗോസ്വാമി 1489 ബ്രാഹ്മണ സാരസ്വത കുടുംബത്തിലാണ് ജനിച്ചത്. ഇങ്ങനെ അതൊക്കെ നമ്മൾ കഴിഞ്ഞ
ഇത് ഓരോ 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള് ബേസ് ആണ്. എങ്ങനെ നമ്മൾ ഭക്തിയിലേക്ക് ഉയരാം, അതിനുള്ള പ്രാഥമിക തലങ്ങൾ വിവരിക്കുന്നതാണ്. 4 മുതൽ 8 വരെ സാധുസംഘ കൊണ്ടുള്ള ഗുണങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. 7 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളില് എൻഗേജിങ് ദ ടങ് ആൻഡ് ദ മൈൻഡ് ഇൻ ചാൻഡിങ്, ആ നാമജപത്തിന്റെ പ്രാധാന്യം, അതുപോലെ ഭഗവത് സ്മരണത്തിന്റെ പ്രാധാന്യങ്ങള് ഒക്കെയാണ് പറയുന്നത്. 9 മുതൽ 11 വരെ ഏറ്റവും ഉത്തമരായിട്ടുള്ള വ്രജഭൂമിയിലെ ഭക്തരെ കുറിച്ചാണ്. അതുപോലെ അവിടുത്തെ ഉത്തമ സ്ഥലങ്ങള്, ഭജനത്തിനും ഒക്കെ പറ്റിയ സ്ഥലങ്ങള്, നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തുന്നതിന് തക്ക സ്ഥലങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 1. വാചോ വേഗം മനസ ക്രോധവേഗം ജിഹ്വാ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസ ക്രോധവേഗം ജിഹ്വാ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. ആരാണ് ഒന്ന് പറയാ, ഒന്ന് ചൊല്ലൂ. ഹരേ കൃഷ്ണ. ചൊല്ലൂ. വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവമപി മാം പൃഥിവീം സശിഷ്യാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാചോ വേഗം, വേഗം എന്ന് പറയുന്നത് ഇവിടെ ക്യുക്കായിട്ട് പോവാന്നല്ല, അതിനുള്ള തൃഷ്ണ അല്ലെങ്കിൽ അതിന്റെ ആസക്തി, ആഗ്രഹം, ത്വര എന്നൊക്കെ പറയാം, വാസന എന്നൊക്കെ പറയാം. വേഗം, വാചോ വേഗം. വാചോ എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള ആഗ്രഹം, മനസ്സിന്റെ ആഗ്രഹങ്ങള്, ത്വരകള്, തൃഷ്ണ. പിന്നെ ക്രോധം, എന്തിനാണ് ക്രോധം വരാനുള്ള തൃഷ്ണ? ജിഹ്വ എന്ന് പറഞ്ഞ നാവാണ്, നാവിന് വേണ്ടിയിട്ട്, നാവിന്റെ വേഗം, നാവിന്റെ ത്വര. ഉദരം എന്ന് വെച്ചാൽ നമുക്കറിയാം, വയറിന്റെ വാസന അനുസരിച്ചിട്ടുള്ള, അതിനു വേണ്ടി സമയം കളയുക. അതുപോലെ ഉപസ്ഥം എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയം. ഏതാൻ വേഗാൻ യോ വിഷഹേദ, അങ്ങനെയുള്ള ഈ ആഗ്രഹങ്ങളുണ്ടല്ലോ, ആസക്തികള്, അതൊക്കെ ആരാണോ നിയന്ത്രിക്കാൻ പഠിക്കുന്നത് അയാളാണ് ബുദ്ധിമാൻ, ധീരൻ. ആ ആൾക്ക് പൃഥിവീം സർവാം അഭിമാം, പൃഥിവിയിൽ എല്ലായിടത്തും ശിഷ്യരെ അല്ലെങ്കിൽ ഈ ഭൂമിയെ തന്നെ ശിഷ്യപ്പെടുത്തുവാൻ കഴിവുള്ള ആളായിരിക്കും ആ ആള് എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. 1-ാമത്തെ ശ്ലോകം പരിഭാഷ വായിക്കാം. സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും, അത് ഷഡ്രസങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹം. രുചികൾ പലതാണ് അല്ലെ, മധുരം, കയ്പ്, ഉപ്പ്, പുളിപ്പ്, അങ്ങനെയുള്ള നാവിന്റെ ആഗ്രഹം, ഇന്നത് കഴിക്കണം എന്നുള്ള ആഗ്രഹം, ആസക്തി. ഉദരത്തിന്റെയും ഉത്പാദനേന്ദ്രിയത്തിന്റെയും ത്വരകളെയും സഹിക്കുവാൻ കഴിവുള്ളവനാണ്, ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. നല്ലൊരു ഗുരുവിന് വേണ്ട ഗുണങ്ങൾ തന്നെയാണ് ഇവിടെ എല്ലാം പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു ഗുരു ആയ ഉദാഹരണം നമുക്ക് ശ്രീമദ് ഭാഗവതത്തിൽ കാണാൻ സാധിക്കും. പരീക്ഷിത് മഹാരാജാവ് അല്ലെ, ശാപം ലഭിച്ചിട്ട് ഇനി 7 ദിവസേ ആയുസുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് ഭഗവത് കാരുണ്യം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഗുരു ആയിട്ടുള്ള
ശ്രീ ശുകദേവ ഗോസ്വാമി മുമ്പിൽ വരികയാണ് അല്ലെ. നമ്മൾ അന്വേഷിച്ചു പോകണ്ട, സമയാവുമ്പോ ഭഗവത് കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗുരുവിനെ നമ്മുടെ മുമ്പിൽ തന്നെ വന്നതായിട്ട് നമുക്ക് ലഭിക്കാൻ സാധിക്കും. അത്രയും നമ്മള് ഭഗവാന്റെ കൃപ ഉണ്ടാവണം നമ്മളില്. അങ്ങനെ വരുമ്പോ നമുക്ക് ഗുരു നമ്മുടെ മുമ്പിൽ തന്നെ പ്രത്യക്ഷപ്പെടും. അതേപോലെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ മുമ്പില് 7 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള വേളയില് അദ്ദേഹത്തിന് ഗുരുവായിട്ട് ശ്രീ ശുക ബ്രഹ്മർഷി അവിടെ വരികയാണ്, പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത് അല്ലെ. 16 വയസ്സ്, കേവലം 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആത്മജ്ഞാനിയായിട്ടുള്ള ഗുരുവായിരുന്നു അദ്ദേഹം. അപ്പോഴ് അദ്ദേഹത്തിനോട് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുകയാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ജനങ്ങള് പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്ന്. അതായത് ഇപ്പൊ ഒരു തെറ്റ് ചെയ്തു, അതിന് പ്രായശ്ചിത്തം ചെയ്തു, വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തിട്ട് പ്രയോജനമില്ല അല്ലെ. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം വേണം. ഒരു തെറ്റ് എങ്ങനെയോ അബദ്ധവശാൽ ചെയ്തു, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റുകളൊന്നും ചെയ്യില്ല എന്നുള്ള പാഠം പഠിക്കാൻ സാധിക്കണം അല്ലെ. ആ തെറ്റിന്ന് വീണ്ടും വീണ്ടും ഈ എന്താ പറയാ, ക്രിസ്ത്യാനിറ്റിയിലൊക്കെ ഉണ്ട് അല്ലെ, അവര് പല പല തെറ്റുകൾ ചെയ്തിട്ട് അവര് എന്താ ചെയ്യാ, പാപം തീരാൻ അവര് പള്ളിയില് അച്ഛന്റെ അടുത്ത് പോയിട്ട് കുമ്പസാരിക്കും അല്ലെ. എന്നിട്ട് എന്താ, പിന്നെ പിറ്റേന്ന് തൊട്ട് വീണ്ടും അതേപോലെ തന്നെ ചെയ്യാൻ തുടങ്ങും. അത് എന്താ പ്രയോജനം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്? അതേപോലെ തന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കള്ളന്മാർക്ക് അറിയാം അത് ശിക്ഷിക്കപ്പെടുന്ന ഒരു പ്രവൃത്തിയാണ് എന്ന് അറിയാം. കളവ്, മറ്റുള്ളവര് സമ്പാദിച്ചു വെച്ച ധനോ വസ്തുക്കളോ ഒക്കെ ഇങ്ങനെ കട്ടുകൊണ്ട് വരുമ്പോൾ അവർക്ക് ശിക്ഷ ലഭിക്കും എന്ന് അവർക്ക് അറിയാം. എന്നാലും അവരത് ചെയ്യാണ് അല്ലെ. ഇനിയിപ്പോ അവർക്ക് കേട്ടിട്ടുണ്ട് അവര് കളവിന് ശിക്ഷയുണ്ട് എന്ന്. ഇനിയിപ്പോ ചിലവര് കണ്ടു എന്ന് തന്നെ വരാം. വേറൊരു കള്ളനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത് നേരിട്ട് കണ്ടാലും പിന്നെയും മനസ്സിലാവില്ല, പിന്നെയും ഇയാള് തുടരുക തന്നെയാണ് ചെയ്യണത്. അങ്ങനെ കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നും പഠിക്കാത്തവര് ഉണ്ടാവും, അനുഭവിച്ച് തന്നെ അവർക്ക് അറിയണം. അപ്പൊ അവരെന്ത് ചെയ്യും, വീണ്ടും കക്കുമ്പോ അവര് കളവ് അവര് പിടിക്കപ്പെടും അല്ലെ പോലീസ്, എന്നിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ അവര് അനുഭവസ്ഥരായി തീരും. എന്നാലോ ബുദ്ധിയുള്ളവരാണെന്നുണ്ടെങ്കിൽ കേൾവി കൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്തിരിയാൻ നോക്കും. അതുപോലെ നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ, ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അറിവ് നേടണം. അജ്ഞത കൊണ്ടാണ് നമ്മളൊക്കെ പലപ്പോഴും പല പല തെറ്റുകളൊക്കെ ചെയ്തു പോകുന്നത്. അതിന് അജ്ഞത എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. നമ്മൾ അറിവുണ്ടാക്കാൻ സ്വയം ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കണം. നമ്മുടെ ധർമ്മം അനുശാസിക്കുന്നത് എന്താണ് എന്നൊക്കെ വ്യക്തമായിട്ട് ധാരണ ഉണ്ടായിരിക്കണം നമുക്ക്. ഈ കള്ളൻ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം അല്ലെ. എന്ത് ചെയ്തിട്ടും പ്രായശ്ചിത്തം ചെയ്യാതെ വീണ്ടും ഇത് തന്നെ അനുഭവിച്ച ഇത് തന്നെ തുടർന്നു കൊണ്ടുപോണ ആളെ എന്താ പറയാ പിന്നെ അല്ലെ. ആള് പിന്നെ ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ വീണ്ടും പോകുന്നത് കളവ് ചെയ്യാൻ തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് ശിക്ഷ കൊടുക്കുന്നത് പ്രായശ്ചിത്തത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഇത്തരക്കാർക്ക് പ്രയോജനമില്ല. അപ്പോഴ് അത് ഉദാഹരണമാക്കിയിട്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചത്. ദൃഷ്ടശ്രുതാഭ്യാം യത് പാപം ജാനന്നപ്യാത്മനോഹിതം കരോതി ഭൂയോ വിവശ പ്രായശ്ചിത്തമഥോ കഥം ക്വചിന്നിവർത്തതേ ഭദ്രാത് ക്വചിച്ചരതി തത്പുന പ്രായശ്ചിത്തമഥോ പാർത്ഥം മന്യേ കുഞ്ചര ശൗചവത്. പ്രായശ്ചിത്തത്തിനെ പരീക്ഷിത്ത് എന്തിനോടാ ഉപമിച്ചേക്കണേ? ഗജസ്നാനത്തിനോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കണത്. അപ്പൊ ഗജസ്നാനം എന്ന് പറഞ്ഞാല് ആന പുഴയില് ഒക്കെ ഇറക്കി തേച്ചൊക്കെ കഴുകി എല്ലാം വെടിപ്പാക്കി അത് കരയിലേക്ക് കയറുമ്പോഴേ തന്നെ മണ്ണ് വാരി ശരീരത്തിൽ ഇടുകയാണ് ചെയ്യണത് അല്ലെ. പിന്നെ ആ കുളി കൊണ്ട് എന്താ പ്രയോജനം? അതുപോലെയാണ് ഈ പ്രായശ്ചിത്തം കാര്യമാക്കാതെ വീണ്ടും വീണ്ടും
തെറ്റുകള് പാപങ്ങൾ ചെയ്ത് പോരുന്നവരെ കുറിച്ചിട്ട് പറയാനുള്ളത്. നമ്മള് ഇപ്പൊ ഭക്തരാവാൻ പോണേ ഉള്ളൂ അല്ലെ, സാധകരാണ് നമ്മള്. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്നാണ്. അത് നമ്മുടെ പാപങ്ങളെയൊക്കെ നശിപ്പിക്കും എന്നാണ്. പക്ഷെ അങ്ങനെ നാമജപമൊക്കെ ചെയ്യും, രാവിലെ 16 മാലയൊക്കെ ജപിക്കും, പിന്നെയും തെറ്റുകുറ്റങ്ങളൊക്കെ തന്നെയാ ചെയ്തുകൊണ്ടിരിക്കണേന്ന് വെച്ചാ പിന്നെ ആ നാമജപം കൊണ്ട് എന്താ അല്ലേ പ്രയോജനം? ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഞാൻ ജപിക്കുന്നുണ്ടല്ലോ, അപ്പൊ എന്റെ പാപങ്ങളൊക്കെ തീരും എന്നുള്ള ആ ഒരു ബലം കൊണ്ട് വീണ്ടും വീണ്ടും പാപപ്രവർത്തനങ്ങള് ചെയ്യാന്ന് പറഞ്ഞാല് അത് അപരാധാണ് അല്ലെ. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? എല്ലാ പാപങ്ങൾ തീരും നാമജപം കൊണ്ട്, പക്ഷെ പിന്നെ അത് അക്യൂമുലേറ്റ് ചെയ്യാൻ ഇടയാക്കരുത് നമ്മള്. ഇപ്പോ ശബരിമലയ്ക്ക് വ്രതം എടുക്കും, 41 ദിവസം കഠിന വ്രതം എടുക്കണം അല്ലെ. 41 ദിവസം കഴിഞ്ഞു ദർശനം കഴിഞ്ഞു വന്ന പഴയപടി ആവാനല്ല അല്ലെ, അത് തുടർന്ന് പോവാനാണ് നമ്മൾ ഈ 41 ദിവസത്തെ വ്രതചര്യ പറയുന്നത്. അതുപോലെ ഇപ്പൊ നമ്മള് നാമജപം പറയുന്നുണ്ട്, എല്ലാ പാപങ്ങളും നശിപ്പിക്കും നാമജപം കൊണ്ട് സാധിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ പാപങ്ങളും തീരട്ടെ അല്ലെ, നമ്മൾ പരിശുദ്ധരാവട്ടെ. പരിശുദ്ധരായ ആ മാലിന്യം ഒന്നും തീണ്ടാത്ത ആ മനസ്സിലാണ് ഭഗവാൻ ഇങ്ങനെ വിളങ്ങി നിൽക്കുക അല്ലെ. അത് നമുക്ക് ഇങ്ങനെ അനുഭവിച്ച് അറിയാൻ സാധിക്കട്ടെ. എന്താണ് ശുഗബ്രഹ്മർഷി പറയണത്? ഒരു പാപകർമ്മം ചെയ്തിട്ട് പിന്നെ ഒരു ശുഭകർമ്മം ചെയ്യുക എന്നുള്ളത് അതിന്റെ പരിഹാരമല്ല എന്നാണ്. അപ്പോ നമ്മളിപ്പോ നമ്മള് ഈ കൃഷ്ണാവബോധത്തിലുള്ള നമ്മള് എന്താ വേണ്ടേ? ഈ കൃഷ്ണാവബോധത്തിനെ ജാഗരൂകമാക്കണം. അതാണ് ശരിയായിട്ടുള്ള പ്രായശ്ചിത്തം. മുമ്പത്തെ ഒരുപാട് ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞതാണ് അല്ലെ. ആ ജന്മങ്ങളിലൊക്കെ നമ്മള് ആ സഞ്ചിത കർമ്മങ്ങൾ ആർജിച്ചിട്ടാണ് ഇപ്പൊ മനുഷ്യ ശരീരം കിട്ടി വന്നിരിക്കുന്നത്. എത്ര കർമ്മ ഫലാണ്, കർമ്മവാസനകളാണ് നമ്മളിലുള്ളത്. ആ വാസനകളൊക്കെ നമ്മള് നാമജപത്തിലൂടെയും അതുപോലെ നമുക്ക് 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഉണ്ട് അല്ലെ, അത് ഫോളോ ചെയ്യുക. അതുപോലെ പ്രസാദമായിട്ട് ഭഗവാന്റെ പ്രസാദമായിട്ട് ആഹാരം ഭുജിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മള് ശരിയായിട്ടുള്ള പ്രായശ്ചിത്തം ചെയ്തിട്ട് നമ്മള് കൃഷ്ണാവബോധത്തിനെ ജാഗരൂകമാക്കണം. അപ്പോ ശരിയായ അറിവിലേക്ക് വരിക എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള പ്രായശ്ചിത്തം. എന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമൊക്കെ അത് നമുക്ക് ഓക്കെ സാരമില്ല എന്ന് പറയാം. പക്ഷെ അത് നിരന്തരം തുടർന്നാലോ? അപ്പൊ നമ്മളെല്ലാവരും ശരിയായ അറിവ് നേടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾക്ക് അനവധി ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെ സനാതന ധർമ്മത്തിലൂടെ സാത്വികമായിട്ടുള്ള ജീവിതചര്യ കൈവരിച്ചിട്ട് ഈ ജീവിത വിജയം കൈവരിക്കാം, ഭഗവത് പ്രാപ്തി നേടാം എന്നൊക്കെ പറഞ്ഞു തരുന്ന നിരവധി ഗ്രന്ഥങ്ങൾ നമ്മുടെ അടുത്തുണ്ട് അല്ലെ. അതൊക്കെ നമ്മൾ അധ്യയനം ചെയ്യണം. എന്നിട്ട് നമ്മൾ ശരിയായ അറിവ് നേടിയിട്ട് നമ്മൾ എല്ലാത്തിനും പ്രായശ്ചിത്തമായിട്ട് നമ്മൾ ഇതുവരെയുള്ള ജന്മങ്ങളിൽ ചെയ്ത എല്ലാ പാപങ്ങൾക്കും പ്രായശ്ചിത്തമായിട്ട് നല്ലൊരു പവിത്രമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണം. ഇപ്പൊ ശരിക്ക് ഈ ശുചിയായിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ചുറ്റുപാടില് ജീവിക്കുന്ന ഒരാള് രോഗഗ്രസ്തനാവില്ല അല്ലെ. അതുപോലെ നമുക്ക് പിന്നീട് ഒരു പാപവും ഏൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ നമ്മുടെ ജീവിതചര്യ ചിട്ടപ്പെടുത്തി ജീവിക്കേണ്ടത്. അപ്പൊ ജ്ഞാനം നേടുക എന്നുള്ളത് അത് ഒരു ദിവസം 2 ദിവസം അല്ല, നിരന്തരം നമ്മുടെ മരണം വരെ നിത്യവും നമ്മൾ അധ്യയനം ചെയ്യണം, സ്വാധ്യായം ചെയ്യണം, മനനം ചെയ്യണം. അങ്ങനെ ഭഗവാനെ കുറിച്ച് പുതിയ അറിവുകൾ, കൂടുതൽ അറിവുകൾ നമ്മൾ നേടണം. അങ്ങനെ നമ്മൾ തപശ്ചര്യയിലൂടെ നമ്മൾ ഗൃഹസ്ഥരാണ്, കാട്ടിലൊന്നും പോണ്ട, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് തപോനിഷ്ഠയിലൂടെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിട്ട്
ജീവിക്കണം. അതിന് നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദര് നമുക്ക് പല പോളിസീസ് തന്നിട്ടുണ്ട് അല്ലെ, പറഞ്ഞു തന്നിട്ടുണ്ട് പല മാർഗങ്ങളൊക്കെ. നിഷ്ഠകളും ബ്രഹ്മചര്യവും ഒക്കെ പരിശീലിക്കുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുക, പിന്നെ നമ്മൾക്ക് സമ്പാദിച്ച സ്വത്ത് കുറെയൊക്കെ ദാനം ചെയ്യുക, അങ്ങനെ ഉറച്ച സത്യസന്ധത പുലർത്തുക, അങ്ങനെ വിശുദ്ധിയോട് കൂടിയിട്ട് നമ്മള് യോഗം പരിശീലിക്കുക. അതായത് ഭഗവാൻ കർമ്മം യോഗമാക്കിയിട്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങളും കർമ്മയോഗമാക്കി ചെയ്യുക. അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധം എന്നുള്ള ആ ജ്ഞാന തലത്തിലേക്ക് ക്രമമായിട്ട് നമുക്ക് ഉയർന്ന് വരാൻ സാധിക്കും. ഏറ്റവും നല്ലത് എന്താണ്? ഒരു ഭഗവത് ഭക്തന്റെ സമ്പർക്കം ലഭിക്കാൻ ഭാഗ്യമുണ്ടാവണം. അപ്പോഴാണ് ഈ കൃഷ്ണാവബോധത്തിൻ്റെതായിട്ടുള്ള ആ നിയമങ്ങള് അത് മാത്രം അനുസരിച്ചു കൊണ്ടിട്ട് നമുക്ക് പരിശീലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക. അപ്പൊ ക്ലേശകരാണ് ഈ മനോനിയന്ത്രണം എന്ന് പറയുന്നതൊക്കെ. അത് കൃഷ്ണാവബോധത്തിൽ എത്തിയ ഒരാൾക്ക് പിന്നെ അങ്ങനെയുള്ള ഇതൊക്കെ തനിയെ വന്നോളും. അവർക്ക് ഭഗവാനിലേക്ക് ആസക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളോട് ഒട്ടും തന്നെ ആസക്തി ഉണ്ടാവില്ല. അവിഹിതമായിട്ടുള്ള ലൈംഗിക വീഴ്ചയിൽ നിന്നൊക്കെ പിന്തിരിയുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം അതൊന്നും വേണ്ട എന്ന് വെക്കുക. അങ്ങനെയുള്ള 4 കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പിന്നെ യഥാർത്ഥ ഒരു ഗുരു ഉണ്ടാവണം അല്ലെ, നമുക്ക് ഗുരുവിന് ശിഷ്യനാവണം നമ്മള്. അങ്ങനെ ആ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ഭഗവാനെ സേവിച്ചു കഴിയുക, ഭഗവത് സേവനം ചെയ്യുക. അങ്ങനെ അതാണ് ഈ കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ രൂപഗോസ്വാമി നമുക്ക് ഇവിടെ സരളമായിട്ടുള്ള മാർഗമാണ് നിർദ്ദേശിച്ച് ശുപാർശ ചെയ്ത് തന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്താണ്? ശരി, ശുദ്ധമായ അറിവിലേക്ക് വരണം. ഭക്തി യോഗമാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത് എന്ന് ഭഗവത്ഗീതയിലും പറഞ്ഞു, ഇവിടെയും പറയുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ എപ്പോഴും മനുഷ്യന് എന്ന് പറഞ്ഞാൽ വാചികം എന്ന് പറഞ്ഞാൽ സംസാരം ആണ്, സംസാരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരാളെ കിട്ടിക്കഴിഞ്ഞാല് നമ്മള് ആ സംഭാഷണ ശക്തിനെ ആണ് ഉപയോഗിക്കുക അല്ലെ. അത് കഴിയുന്നതും നമ്മൾ നിയന്ത്രിക്കണം. അതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടി വരുന്നത്. എല്ലാ ആൾക്കാർക്കും സംഭാഷണം ചെയ്യാനുള്ള ശക്തി ഉണ്ട്, അവസരം കിട്ടേണ്ട താമസേ ഉള്ളൂ അല്ലെ. തുടങ്ങായി പിന്നെ സംസാരം തുടങ്ങുക. അപ്പോ ഈ കൃഷ്ണനെ കുറിച്ചിട്ടല്ല, കൃഷ്ണാവബോധം അല്ല വിഷയം എന്നുണ്ടെങ്കിൽ പിന്നെ സംസാരിക്കുന്നത് എന്തായിരിക്കും? അബദ്ധ വിഷയങ്ങൾ തന്നെ ആയിരിക്കും അല്ലെ. ഇപ്പൊ നാവുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്തും പറയാൻ പാടില്ല അല്ലെ. ഇപ്പൊ തവള ഉണ്ട്, പേക്രോ എന്ന് പറയും. അത് അങ്ങനെ ചെയ്തിട്ട് എന്താ ഒരു പ്രയോജനം? അതിന്റെ തന്നെ മൃത്യുവിനെ വിളിച്ചു വരുത്തലാണ്. പാമ്പുകൾക്ക് ഇത് കേൾക്കുമ്പോ മനസ്സിലാവും, ഇവിടെ ഉണ്ട് തവള, അങ്ങോട്ട് ചെല്ലാം, വേഗം വന്ന് അതിനെ പിടിക്കും. എന്നാലും അതിന് മനസ്സിലാവില്ല എങ്ങനെയാണ് എന്നെ പാമ്പ് പിടിക്കുന്നത് എന്ന്. അത് വീണ്ടും അതിന്റെ ഈ ക്രന്ദനം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്, മൃത്യുവിനെ ക്ഷണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതേപോലെ ലൗകികരായിട്ടുള്ള നമ്മള് എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഈ തവളകളെ പോലെ എപ്പോഴും ഇങ്ങനെ അബദ്ധങ്ങൾ ഇങ്ങനെ ഓരോരുത്തരെ കാണുമ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മളും നമ്മുടെ മൃത്യുവിനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. എന്താ പറയാ, ഭഗവാനെ കുറിച്ചിട്ട് അല്ല നമ്മുടെ ടോപ്പിക് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മൗനം പാലിച്ചിരിക്കുകയാണ് ഏറ്റവും വേണ്ടത് എന്നാണ്. അപ്പോ ഭഗവാന്റെ അവദാനങ്ങളെ ഭക്തിപൂർവം പറയാം, നമുക്ക് ആരെ കാണുമ്പോഴും കീർത്തിക്കാം. ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് ഇതൊക്കെ നമ്മള് നാവിന് ഭാഷണ വിഷയമാക്കാൻ പറ്റുന്നതാണ്. ആരെ കണ്ടാലും നമുക്ക് അത് അതൊക്കെ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നത് എത്ര നല്ലതാണ് അല്ലെ. അപ്പോ ഈ കൃഷ്ണ കഥകളൊക്കെ നമ്മള് സങ്കീർത്തനം ചെയ്യാന്നുണ്ടെങ്കിൽ ആ മൃത്യുവിന്റെ ആ കരാള ഹസ്തത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് അകന്നു നിൽക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ വിവർത്തനത്തില് ശ്രീല പ്രഭുപാദ് പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളില് നമ്മുടെ മനസ്സിനെ ബന്ധിച്ചു നിർത്താൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന്റെ വേഗത്തിനെ, ആ മനസ്സിന്റെ ചാഞ്ചല്യത്തിനെ അല്ലെങ്കിൽ ദൗർബല്യത്തിനെ
അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. ചൈതന്യ ചരിതാമൃതത്തിലെ മധ്യലീലയില് 22:31 പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണ സൂര്യ സമമായ ഹയ അന്ധകാര യാഹാൻ കൃഷ്ണ താഹാൻ നാഹി മായാര അധികാര. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെ ആണ്. സൂര്യൻ ഉള്ളപ്പോള് അന്ധകാരത്തിന്റെ പ്രശ്നം ഉണ്ടാവില്ല അല്ലെ? അതുപോലെ കൃഷ്ണൻ മനസ്സിൽ സ്ഥിതി ചെയ്യുമ്പോഴോ മായയുടെ സ്വാധീനം കൊണ്ട് മനസ്സ് ക്ഷോഭിക്കാനും പോണില്ല. അപ്പൊ മനസ്സിലെ ശൂന്യത ഉണ്ടാക്കാൻ ശ്രമിക്കണത് ഈ സ്വാഭാവികതയ്ക്ക് നിരക്കാത്ത കാര്യമാണ്. മനസ്സിൽ എപ്പോഴും എന്തെങ്കിലും ഒക്കെ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും അല്ലെ? മനസ്സിൽ ഒന്നും വരരുത്, അതിങ്ങനെ കംപ്ലീറ്റ്ലി ഇങ്ങനെ ബ്ലാങ്ക് ആക്കി വെക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല അല്ലെ? അങ്ങനെ ഒരു സെക്കൻഡോ മറ്റോ സാധിച്ചാലും അത് നിലനിൽക്കില്ല. പക്ഷെ ഒരാൾ കൃഷ്ണനെ കുറിച്ചിട്ടോ ഒക്കെയാണ് ചിന്തിക്കണേ, മനസ്സുകൊണ്ട് വിചാരിക്കണേ എന്ന് വെച്ചാലോ, ഭഗവാനെ എങ്ങനെ എനിക്ക് സേവിക്കാം, ഇന്ന് ചെയ്തതിനേക്കാൾ കൂടുതൽ ഭഗവത് സേവനം എനിക്ക് നാളെ എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിലോ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സ് നിയന്ത്രണ വിധേയമായിട്ട് വരും. അപ്പൊ അതുപോലെ തന്നെയാണ് ക്രോധത്തിനെയും നിയന്ത്രിക്കേണ്ടത്. ഇവിടെ എഴുതിയേക്കണതൊന്ന് വായിക്കൂ. മനസ്സാണ് രാജാവ്, ശുദ്ധമായ മനസ്സ്, ശുദ്ധമായ ഇന്ദ്രിയങ്ങൾ. ആത്മീയ അധപ്പതനം മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കൃത്രിമ ശ്രമം. അതിൽ ആത്മീയ ഉണർവ് ഉണ്ടാവില്ല. ഭഗവാന്റെ സ്മരണം ചെയ്താലാണ് ആത്മീയ ഉണർവ് ഉണ്ടാവുക. മനസ്സിന്റെ 2 പ്രക്ഷോഭങ്ങള്, അവിരോധ പ്രീതി, അനിയന്ത്രിതമായ അറ്റാച്ച്മെന്റ്, ആഗ്രഹങ്ങള്. വിരോധയുക്ത ക്രോധ, നിരാശയിൽ നിന്നുണ്ടാകുന്ന കോപം. അതാണ് മനസ്സിന്റെ 2 തരം പ്രക്ഷോഭങ്ങള്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാം, അങ്ങനെയുള്ളവർക്ക് സംതൃപ്തി ഉണ്ടാവും. അതുപോലെ ക്രോധം, കോപം, അതിനെ നിയന്ത്രിക്കണം നമ്മള്. അത് മുഴുവനായിട്ട് ഉപേക്ഷിക്കാനൊന്നും ആരെക്കൊണ്ടും സാധ്യമല്ല. എന്നാല് നമ്മൾക്ക് എപ്പോഴാണ് ക്രോധം ഉപയോഗിക്കാൻ പറ്റുക? ഭഗവാനെയോ അതല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാരെയോ ഒക്കെ നിന്ദിക്കുന്നവരോട് നമ്മൾ കോപിക്കണമെന്ന് വെച്ചാല് അത് കൃഷ്ണാവബോധ പരിധിക്കുള്ളില് നിന്നിട്ട് നമ്മുടെ ക്രോധത്തിനെ നിയന്ത്രിക്കൽ തന്നെയാണ് എന്ന് തീരുമാനിക്കാം. ഇപ്പൊ ഇവിടെ പിക്ചർ കാണിച്ചിരിക്കണ കണ്ടോ? ജഗായി മതായി എന്നുള്ള 2 ദുരാത്മാക്കളായിട്ടുള്ള സഹോദരങ്ങള്, മദ്യപാനികള്. അവര് നിത്യാനന്ദ പ്രഭുവിനെ നിന്ദിച്ചു, അതുപോലെ തലയ്ക്ക് അടിച്ച് അല്ലെ മുറിവേൽപ്പിച്ചു. അങ്ങനെയൊക്കെ ചെയ്തപ്പോഴ് ചൈതന്യ മഹാപ്രഭു അവരുടെ നേരെ കോപിച്ചിട്ടുണ്ട്. എന്താ ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞേക്കണേ? തൃണാദപി സുനീജേന തരോരപി സഹിഷ്ണുന. അതായത് ഈ തൃണം, പുല്ലിനെ പോലെ അത്രയും എളിമയില് വേണം. തരോരപി സഹിഷ്ണുന, മരത്തിനെ പോലെ സഹിക്കാനവരാവണം. ആ മരം വെയില് മഴ ഒക്കെ കൊണ്ടിട്ടാ നിക്കണേ അല്ലെ? എന്നിട്ട് നമുക്ക് ഫലങ്ങൾ തരുന്നു. വെട്ടാൻ ഒരാള് മഴ കൊണ്ടുവന്നാലും അയാൾക്കും തണല് കൊടുക്കണതാണ് അല്ലെ വൃക്ഷം. അപ്പൊ പുല്ലിനേക്കാൾ എളിയവനായിട്ടും മരത്തേക്കാൾ സഹനശീലനുമായിരിക്കണം എന്ന് ശിക്ഷാഷ്ടകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അദ്ദേഹം ആ സമയത്ത് ക്രോധം പ്രകടിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, തന്നോട് കാണിക്കണ എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറാവണം. പക്ഷെ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെയോ നിന്ദിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രതികരിക്കുക തന്നെ വേണം. ഒരു യഥാർത്ഥ ഭക്തൻ അന്നേരം ക്രോധാവിഷ്ടനാവും, അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യും എന്നതാണ് സത്യം. അപ്പൊ ക്രോധത്തിനെ കംപ്ലീറ്റ്ലി അകറ്റി നിർത്താൻ സാധ്യമല്ല, പക്ഷെ അതിനെ യഥായോഗ്യം പ്രയോഗിക്കാം, ആവശ്യമുള്ളിടത്ത് മാത്രം പ്രയോഗിക്കാം. കോപത്താലാണ് അല്ലെ ഹനുമാൻ ലങ്കയിനെ അഗ്നിക്കിരയാക്കിയത്. അദ്ദേഹം ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ക്രോധം ശരിയായ വിധത്തിൽ ഉപയോഗിക്കുകയാണ് ചെയ്തത് അല്ലെ? രാമചന്ദ്ര പ്രഭുവിനെ അവഗണിച്ചു, അപമാനിച്ചു, പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയെ പിടിച്ചു കൊണ്ടുപോയി അല്ലെ? അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് നീതിശാസ്ത്രം ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല അല്ലെ?
പിന്നെ അർജുനൻ വേറൊരു ദൃഷ്ടാന്തമായിട്ട്, അർജുനൻ യുദ്ധത്തിന് തയ്യാറായില്ല. നീ യുദ്ധം ചെയ്യണം എന്ന് ഭഗവാൻ പറയാണ് ചെയ്തത്. കുറച്ചൊക്കെ ക്രോധം യുദ്ധം ത്തിന് ആവശ്യം തന്നെയാണ്. ഭഗവാന്റെ സേവനത്തിനായിട്ട് ഭഗവാനായിക്കൊണ്ട് യുദ്ധം ചെയ്യാം. അങ്ങനെ ആ കോപം വിനിയോഗിക്കപ്പെടുക, അത് നിയന്ത്രിത അവസ്ഥയിലുള്ള ഇതാണ് എന്ന് കരുതാവുന്നതാണ്. ഇനി കൃഷ്ണന്റെ സേവനത്തിൽ ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ക്രോധം മുഴുവനായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ഭഗവാനെയോ ഭഗവാന്റെ ഭക്തരെയോ നിന്ദിക്കുന്ന വേളയിലൊക്കെ നമുക്ക് ക്രോധിതരാവാം. നാവ്, രസന, ജിഹ്വ എന്നൊക്കെ പറയും. അപ്പൊ നാവിന്റെ ത്വരകള് എന്തൊക്കെയാണ്? പല തരം രുചികള് ഉള്ള ഭോജ്യങ്ങള് വേണം എന്ന് തോന്നും അല്ലെ? നാവിന് ഇഷ്ടാനുസരണം ഭോജ്യങ്ങളെ അനുഭവിക്കാൻ, ഇഷ്ടം പോലെ കുറെ തിന്നാനൊക്കെ അനുവദിക്കരുത്. പ്രസാദം മാത്രം ഭക്ഷിക്കുക എന്നുള്ള ആ ഒരു നിയന്ത്രണത്തിൽ വേണം. അപ്പൊ ഭഗവാന് നമ്മള് ഏറ്റവും രുചികരമായിട്ട് ഉണ്ടാക്കുക എന്ന് വന്നാൽ തന്നെ എന്താണ് അത് നമുക്ക് പ്രസാദമായിട്ട് ഉപയോഗിക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് അല്ലെ? അപ്പൊ മധുര പലഹാരങ്ങളോ അങ്ങനെയുള്ള ഇതൊക്കെ ഒരുപാടൊന്നും നമ്മൾ ഭക്ഷിക്കരുത്. പ്രസാദാണെങ്കിലും ആവശ്യത്തിന് മാത്രം നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ പ്രസാദേ കഴിക്കുള്ളൂ എന്നുള്ള തത്വത്തിൽ ഉറച്ചു നിൽക്കണം. അപ്പൊ തന്നെ ജിഹ്വാ നിയന്ത്രണം നമുക്ക് സാധ്യമാവും എന്നാണ്. പുറമേക്ക് കിട്ടുന്ന ആഹാരം ഒന്നും നമ്മുടെ ശരീരത്തിന് യോജിച്ചതല്ല. അത് ജിഹ്വ, നാവിന് മാത്രമാണ് രുചികരമായിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെ. നമ്മുടെ സനാതന ധർമ്മത്തിലെ ഭക്ഷണം നമ്മുടെ കുടുംബത്തിൽ പാചകം ചെയ്തിട്ട് നമ്മുടെ വരുന്നവർക്കോ നമ്മുടെ എന്താ പറയാ അതിഥികൾക്കോ അടുത്തുള്ളവർക്കോ ഒക്കെ നൽകിയിട്ട് നമ്മളും കഴിക്കാം. അതല്ലാതെ അതൊരു കച്ചവട ചരക്കായിട്ട് ആഹാരത്തിനെ സനാതന ധർമ്മം പറയുന്നില്ല. പിന്നീടുള്ള ഈ കാലം കൊണ്ടാണ് എല്ലാം ആഹാരമൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് വിൽക്കുന്ന രീതിയിൽ അതൊരു കച്ചവട ചരക്കാക്കിയിട്ട് മാറിയത് പിന്നീടുള്ള കാലങ്ങളിലാണ്. ഉദരം, നാവിന്റെ പറയുമ്പോ നാവും ഉദരവും ഒക്കെ ഒരു നാവുകൊണ്ട് കഴിക്കുന്നത് തന്നെയാണ് അല്ലെ ഉദരത്തിലേക്ക് എത്തുക. അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം അത് രോഗമുണ്ടാക്കും. ജീവിക്കാൻ വേണ്ടി ആഹാരം കഴിക്കുക, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുക അല്ല വേണ്ടത് അല്ലെ? പണ്ടുള്ളവര് പറയും. അപ്പൊ പരിഹാരം എന്താണ്? നമ്മള് ഏകാദശിക്ക് അതുപോലെയുള്ള ജന്മാഷ്ടമി തുടങ്ങിയിട്ടുള്ള പുണ്യതിഥികളിലൊക്കെ നമ്മള് വ്രതം അനുഷ്ഠിക്കുക. അങ്ങനെ വ്രതം ഇരിക്കണത് ഒരു കണക്കിന് ഒരു നിയന്ത്രണം തന്നെയാണ്. ഉദരത്തിന്, ജിഹ്വയ്ക്ക് ഒക്കെയുള്ള ഒരു നിയന്ത്രണം. അതുപോലെ ആവശ്യത്തിലധികം ഉപയോഗിക്കാതിരിക്കുന്ന പക്ഷം ഉത്പാദനേന്ദ്രിയത്തിന്റെ ത്വരയെ, അതായത് ലൈംഗിക വേഗത്തെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്താനത്തിനെ ലഭിക്കണം എന്നുള്ള പർപ്പസിന് വേണ്ടിയിട്ട് ജനനേന്ദ്രിയം ഉപയോഗിക്കേണ്ടതാണ്. അതിനു വേണ്ടി അല്ല എങ്കിൽ ഉപയോഗിക്കരുത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ടല്ല, കൃഷ്ണാവബോധമുള്ള സന്തതികളെ ലഭിക്കുന്നതിനായിട്ടാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം വിവാഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇവിടെ കാണിച്ച പിക്ചർ ആരുടെയാണ് എന്ന് പറയാൻ സാധിക്കുമോ? ഇതാരാണ്? ഹരേ കൃഷ്ണ. അജാമിളൻ. അജാമിളന്റെ കഥ നമുക്കൊക്കെ അറിയാം അല്ലെ? ആദ്യം സാത്വികനായിട്ട് ജീവിച്ചു വന്ന ആള് അല്ലെ? മഹാസാത്വികനായിരുന്നു. അത് കഴിഞ്ഞ് ദർഭ ശേഖരിക്കാൻ വനത്തിൽ പോയ വേളയില് അവിടെ ഒരു സ്ത്രീ, ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയും പുരുഷനും കൂടി വേഴ്ച നടത്തുന്നത് കാണുകയാല് ആ സ്ത്രീയുടെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹം വന്നിട്ട് ആള് ഭക്തി മാർഗത്തിൽ നിന്നൊക്കെ പതിച്ചു പോയി അല്ലെ? താഴോട്ട് വീണുപോയി. അങ്ങനെ പല പല പാപകർമ്മങ്ങളൊക്കെ ചെയ്ത ആളാണ് അല്ലെ? അപ്പൊ സാത്വിക അവസ്ഥയിലെത്തിയ ആളും പതനം സംഭവിച്ച് താഴോട്ട് വരാം എന്ന് കാണിക്കുന്ന ഒരു കഥയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്.
തരം താഴ്ത്തൽ, അനിയന്ത്രിതമായ അനധികൃത ഉപയോഗം 5 തരം. ചിന്തിക്കുന്നതെന്ന് ആസൂത്രണം, സംസാരിക്കുന്നു, ചെയ്യുന്നു. അപ്പോ നമ്മള് നല്ല രീതിയിൽ ചിന്ത വരണം. അപ്പൊ നമ്മുടെ വാക്കും പ്രവൃത്തിയും എല്ലാം നമ്മുടെ നന്നാവും. എല്ലാത്തിനെയും നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അതിന് എന്ത് വേണം? എല്ലാ ഇന്ദ്രിയങ്ങളെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരണം. അപ്പൊ നമ്മൾ എല്ലാം നിയന്ത്രിതമായിട്ട് റെഗുലേറ്റഡ് സെൻസസ് കൊണ്ട് നമുക്ക് ഭഗവാനില് ആനന്ദം കണ്ടെത്താൻ കഴിയും. ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. അത് വാക്ക്, മനസ്സ്, ശരീരം എന്നിവയെ സംബന്ധിക്കണ ആഗ്രഹങ്ങള് അല്ലെങ്കിൽ തൃഷ്ണകള്, ത്വര എന്നൊക്കെ. അങ്ങനെ 3 തരം ത്വരകളുണ്ട്. ഈ ത്രിവിധ ത്വരകൾക്ക് ഒരു മനുഷ്യൻ വശംവദനായി തീർന്നാല് അവന്റെ ജീവിതം അപവിത്രമായി പോവും. അങ്ങനെ ആവാൻ നമ്മൾ ഇട കൊടുക്കരുത്. വാഗ്വേഗം, ഭാഷണത്വര എന്ന് പറയുമ്പോ നിഷ്പ്രയോജനങ്ങളായിട്ടുള്ള സംസാരങ്ങള്, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാഷണത്വര, ഭഗവാനെ കുറിച്ച് എത്ര വേണമെങ്കിലും നമുക്ക് പറയാം. അതിന് ഒരു നിയന്ത്രണവും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോ നമ്മളുടെ ആ ഭാഷണത്തിനുള്ള ത്വര അത് കൃഷ്ണൻ എന്നുള്ള ആ വിഷയത്തിലേക്ക് തിരിച്ചുവിടുക. അത് ഭാഗവതത്തില് പറഞ്ഞിരിക്കണത് 1, 5, 10, 11 ശ്ലോകത്തിൽ പറഞ്ഞു. നയദ്വചിത്രപദം ഹരേർയശോ ജഗത് പവിത്രം പ്രഗൃണീത കർഹിചിത് തദ്വായസം തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസാ നിരമന്ത്യുശിക്ഷയാ. പ്രപഞ്ചത്തെ മുഴുവനും പവിത്രമാക്കി തീർക്കുന്ന ഭഗവാന്റെ അപദാനങ്ങൾ വർണ്ണിക്കാത്ത വാക്കുകളെ മഹാത്മാക്കൾ കാക്കകൾക്ക് കുളിപ്പാനുള്ള സ്ഥലം പോലെ കരുതുന്നു. സർവഥാ പൂർണ്ണന്മാരായ മഹാന്മാർ ദിവ്യലോക നിവാസികളാകയാൽ അവർക്ക് ആ വാക്കുകളിൽ നിന്ന് ഒരാനന്ദവും ലഭിക്കില്ല. തദ്വാഗ്വിസർഗോ ജനദാഘ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമവദ്ഭവത്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യത് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. നേരെ മറിച്ച് അനന്തനായ ഭഗവാന്റെ നാമ, രൂപ, യശോ, ലീലാദികളെ പ്രതിപാദിക്കുന്ന ആ വർണ്ണനകൾ കൊണ്ട് നിറഞ്ഞ വാക്കുകൾ വിശിഷ്ടമായ ഒരു പ്രത്യേക സൃഷ്ടിയാണ്. വഴിതെറ്റിപ്പോയ പരിഷ്കാരത്തിൽ കുടുങ്ങിക്കഴിയുന്ന ഈ ലോകത്തിലെ അശുദ്ധ മനുഷ്യരുടെ ജീവിതത്തില് വിപ്ലവം ഉണ്ടാക്കാൻ ഉതകുന്ന വാക്കുകളാണ് അത്. അത്തരം ദിവ്യ കൃതികളെ അവയിൽ അബദ്ധങ്ങൾ ഉണ്ടെങ്കിൽ പോലും തികച്ചും സത്യസന്ധതയുള്ള വിശുദ്ധരായ സാധുജനങ്ങൾ ശ്രവിക്കുകയും ഗാനം ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാനെ സേവിക്കണ കാര്യങ്ങൾ സംസാരിക്കുക, അത് മാത്രാണ് അബദ്ധജടിലങ്ങളായിട്ടുള്ള ആ ജൽപ്പനങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മാറ്റി നിർത്താൻ കഴിവുള്ളതായിട്ടുള്ളൂ. അപ്പോ കൃഷ്ണ അവബോധ പ്രാപ്തിയെ ലക്ഷ്യമാക്കിയിട്ട് മാത്രമേ നമ്മൾ നമ്മുടെ വാക്കിന്റെ ശക്തിയെ, ഭാഷണ ശക്തിയെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. ദുർബലമായ മനസ്സിന്റെ ആണ് 2 തരം ക്ഷോഭങ്ങൾ: അവിരോധ പ്രീതി, വിരോധയുക്ത ക്രോധം എന്നുള്ളത്. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അപ്പൊ നമ്മുടെ മനസ്സ് ദുർബല ആവാണ്ട് സുശക്തമാക്കണല്ലേ നമ്മുടെ മനസ്സിനെ. അതെങ്ങനെയാണ്? നമ്മുടെ മനസ്സ് പരിശുദ്ധമാക്കുമ്പോ ആ മനസ്സില് ഈശ്വരൻ വന്ന് വിളങ്ങും. അപ്പൊ നമ്മുടെ മനസ്സ് വളരെ സ്ട്രോങ് ആവും. ഈശ്വരനാണ് നമ്മുടെ കൂടെ ഉള്ളത്, അല്ലെ? ഭഗവാൻ ഉണ്ട് എന്റെ കൂടെ എപ്പോഴും സംരക്ഷണത്തിന് എന്നുള്ള ആ ധൈര്യം ഉണ്ടല്ലോ, അത് തന്നെയാണ് കൃഷ്ണാവബോധം. അങ്ങനെ ആ കൃഷ്ണാവബോധത്തിൽ എത്തിയ ആ ഭക്തന്റെ മനസ്സ് ഒരിക്കലും ദുർബലമാവില്ല. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം നമ്മള്. അതുപോലെ ശരീരത്തിലെ ആവശ്യങ്ങളെ 3 ആയിട്ട് തിരിക്കും. ജിഹ്വയുടെ ആവശ്യം, ഉദരത്തിന്റെ ആവശ്യം, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. ഈ 3ഉം ഒരു നേർരേഖയിലാ വരണത്, അല്ലെ? വായ, അതുപോലെ വയറ്, ജനനേന്ദ്രിയ ഒക്കെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചാല് അതിൽ വരുന്നതാണ്, അല്ലെ? അപ്പോ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങള്
തുടങ്ങുന്നത് തന്നെ വായിൽ നിന്നാണ്, ജിഹ്വയിൽ നിന്നാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ പ്രസാദ ഭക്ഷണം എന്നുള്ള ആ ക്രിയയില് ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ചു നിർത്താം എന്നുണ്ടെങ്കിൽ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ഒക്കെ അഭിലാഷങ്ങൾ താനെ നിയന്ത്രണത്തില് വന്നോളും എന്നാണ്. അപ്പൊ 6 തര രസരുചികളുണ്ട് നമുക്കറിയാം. അവയിൽ ഏതെങ്കിലും ഒന്നിനു വേണ്ടി കൊതി, ആഗ്രഹം ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ അധീനനായി കഴിഞ്ഞ്, അപ്പൊ അയാള് ജിഹ്വയുടെ വേഗത്തിന് അധീനനായി എന്ന് വേണം പറയാൻ. ചിലർക്ക് ഉണ്ടല്ലേ മാംസാഹാരങ്ങൾ വേണം, അതുപോലെ ഒരുപാട് മസാലകളൊക്കെ ചേർത്ത എരിവ് പുളിയൊക്കെ ഉള്ള ആഹാരങ്ങൾ വേണം. ചിലവർക്കാണെങ്കിലോ പച്ചക്കറി, വള്ളികള്, ഗോരസങ്ങള് അങ്ങനെയുള്ള ഇതൊക്കെ കഴിച്ചാൽ മതി. അപ്പൊ 2 കൂട്ടരുടെയും ലക്ഷ്യം ഒന്നാണ്. എന്താണ്? ജിഹ്വാ സന്ദർപ്പണം അല്ലെ, ജിഹ്വയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ് 2 കൂട്ടരും കഴിക്കുന്നത്. അപ്പോ ഈ കൃഷ്ണാവബോധം അനുയായികള് ഈ തരത്തിലുള്ള ഒരുപാട് മുളക്, പുളി ഇതൊക്കെ ഉപയോഗിക്കുന്നതോ, മസാല ദ്രവ്യങ്ങൾ കൂടുതലുള്ളതോ, മാംസാഹാരങ്ങളോ ഉള്ളികളോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ വെറ്റില, അടയ്ക്ക അങ്ങനെയുള്ള എന്താ പറയാ പുകയില, അങ്ങനെയുള്ള ഇതൊക്കെ, മദ്യം, കാപ്പി, ചായ, ഇതൊക്കെയും നമ്മുടെ ജിഹ്വയുടെ പ്രീതിക്കായിട്ടാണ് തന്നെ ആൾക്കാർ ഉപയോഗിച്ചു വരുന്നത്. നമ്മള് കൃഷ്ണന് നിവേദിച്ച പ്രസാദം മാത്രമേ ഭക്ഷിക്കുള്ളൂ എന്നുള്ള ശീലം വളർത്തുമ്പോൾ ഈ മായയിൽ പെടുന്ന ഇത്തരം ആഹാരങ്ങളെയൊക്കെ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിക്കും. പച്ചക്കറികള്, ധാന്യങ്ങള്, ഗോരസങ്ങള്, ജലം, ഇതൊക്കെ ഭഗവാന് നിവേദിക്കാവുന്ന ഭക്ഷണങ്ങളാണ് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാന് നിവേദിക്കണ ആ തരത്തിലുള്ള ആഹാരം തന്നെയാണ് നമ്മളും കഴിക്കാൻ പാടുള്ളൂ. ചൈതന്യ ചരിതാമൃതത്തില് അന്ത്യം 6:227 പറഞ്ഞിട്ടുണ്ട്. ജിഹ്വാരലാലസേയിതി ശിഷ്ണോദര പരായണ കൃഷ്ണനാഹി പായ. രസനാപ്രീതിക്ക് വേണ്ടി അങ്ങുമിങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. അതിന്റെ പിന്നാലെയാണ് ആസക്തി. ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ ആസക്തരായി പോകുന്നവർക്ക് ഭഗവാനെ കിട്ടില്ല എന്നാണ്. ഇപ്പോ ജിഹ്വ, ഉദരം, ഉത്പാദനേന്ദ്രിയം ഒക്കെ നേർവരയിൽ സ്ഥിതി ചെയ്യുന്നു. അവയൊക്കെ ഒരേ വകുപ്പിലാണ് പെടുന്നതും. ഇപ്പോ ഈ നമ്മള് ഒരിക്കലും അതിന്റെ അടിമയാവരുത്. ആഡംബരമായിട്ടൊന്നും വസ്ത്രധാരണം ചെയ്യരുത്. അതുപോലെ രുചികരങ്ങളായിട്ടുള്ള ആഹാരം തന്നെ വേണം എന്ന് ശഠിക്കരുത്. അങ്ങനെയൊക്കെ വേണം നമ്മള് നിയന്ത്രിക്കാനായിട്ട്. ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ അവസരങ്ങളിലൊക്കെ ഉപവസിക്കുന്നത് എന്തിനാ? ഈ ഉദരത്തിന്റെ ഒക്കെ ത്വരയെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊരു ശീലമായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നത്. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം എന്നിങ്ങനെ 6 കാര്യങ്ങളില് നിയന്ത്രണം സാധിച്ചിട്ടുള്ള ആളെ, ഇന്ദ്രിയ നിയന്ത്രണമുള്ള ആളെ സ്വാമി അല്ലെങ്കിൽ ഗോസ്വാമി എന്നൊക്കെ പറയും. സ്വാമി എന്ന വാക്കിന് അധിപൻ എന്നാണ് അർത്ഥം. സ്വാമി എന്ന അതിന് അധിപൻ. ഗോസ്വാമി എന്നാല് ഗോക്കളുടെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ്. അപ്പൊ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ ഒരാളെ സ്വാമി എന്ന് തന്നെയാണ് പറയുക. കുടുംബത്തിന്റെയോ സമുദായത്തിന്റെയോ മാത്രം ആധിപത്യമുള്ളവനെയല്ല, ഇന്ദ്രിയങ്ങളുടെ ആധിപത്യമുള്ളവനെയാണ് സ്വാമി എന്ന് പറയാറുള്ളൂ. ഇന്ദ്രിയങ്ങളുടെ ആധിപത്യമില്ലാത്തവനെ ഗോസ്വാമി എന്നല്ല, ഗോദാസനാണ് ആള്. ഇന്ദ്രിയങ്ങളുടെ ദാസൻ. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികളുടെ അനുയായികളായിട്ടുള്ള
സ്വാമിമാരുണ്ട്, കുറെ പേര്, അവരെയും ഗോസ്വാമികള് എന്ന് തന്നെയാണ് പറയാ. അവര് ഭഗവാന്റെ ആ പ്രേമ ഭക്തിയുത സേവനത്തില് പൂർണ്ണമായി മുഴുകി കഴിയുന്നവരായിരുന്നു. അല്ലാതെ അതിന് വിപരീതമായിട്ട് ഗോദാസന്മാര് ആവുക, ഇന്ദ്രിയങ്ങളെയും ഭൗതിക ലോകത്തെയും സേവിച്ചു കഴിയുന്നവരാവുക, അങ്ങനെയുള്ളവര് ഭക്തനെന്നൊന്നും ഭക്തനാവാനും അവർക്ക് പറ്റില്ല. മറ്റൊരു തൊഴിലും ഇല്ല അല്ലെ അവർക്ക്. പ്രഹ്ലാദ മഹാരാജാവ് ഈ ഗോദാസന്മാരെ അദാന്തഗോക്കളായിട്ടാണ്, ഇന്ദ്രിയങ്ങളെ ജയിക്കാത്തവരായിട്ട് ആണ് വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ അദാന്ത ഗോവായിട്ടുള്ള ഒരുത്തന് കൃഷ്ണദാസനായിട്ട് ഇരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. പ്രഹ്ലാദ മഹാരാജാവ് പറഞ്ഞത് ശ്രീമദ് ഭാഗവതത്തിലെ വരികള്, മതിർന്ന കൃഷ്ണേ പരതസ്വതോ വാ മിഥോദ്വിപദ്യേത ഗൃഹവ്രതാനാം അദാന്തഗോഭിർ വിശദാം തമിശ്രം പുനഃപുനശ്ചർവിത ചർവണാനാം. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഭൗതിക ലോകത്തിൽ കഴിയാൻ നിശ്ചയിച്ചിട്ടുള്ളവർക്ക് സ്വപ്രയത്നം കൊണ്ടോ പരപ്രചോദനം കൊണ്ടോ യോജിച്ചു നടത്തുന്ന സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധമുള്ളവനായി തീരുവാൻ ഒരു വഴിയുമില്ല. ഇന്ദ്രിയ സന്തോഷം മാത്രം നോക്കിയിട്ട് ഈ ഭൗതികത്തില് ലൗകികര് കഴിയുന്നവരുണ്ട് അല്ലെ. അങ്ങനെയുള്ളവർക്ക് എങ്ങനെ പ്രയത്നിച്ച, സ്വന്തം പ്രയത്നോ മറ്റുള്ളവരുടെ പ്രയത്നോ അല്ലെങ്കിൽ സംഘടനയിൽ ചേർന്നാലോ ഒന്നും ആ കൃഷ്ണാവബോധം ഉള്ളവനായി തീരാൻ സാധിക്കില്ല. കടിഞ്ഞാണില്ലാത്ത ഇന്ദ്രിയങ്ങളാൽ അവർ അവിദ്യയുടെ കൂരിരുട്ടിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണ് ചെയ്യുക എന്ന്. അപ്പൊ അവര് അന്ധകാരത്തിൽ കിടന്ന് വലയാനേ അവർക്ക് സാധിക്കുള്ളൂ. വീണ്ടും വീണ്ടും ഈ ജനിമൃതികള് ഇപ്പൊ മനുഷ്യ ശരീരത്തിലാണ്, ഇനി ഇതിലും നീച യോനികളിൽ ജനിച്ചുകൂടാന്നില്ല. ചിലപ്പോ നമ്മുടെ കർമ്മ ഫല അനുസരിച്ച് നമ്മള് ചിലപ്പോ നീച യോനിയിലേക്ക് താഴ്ത്തപ്പെട്ടേക്കാം. അപ്പൊ അതൊക്കെ കണക്കിലെടുത്ത് ഇന്ദ്രിയ സന്ദർപ്പണത്തിനല്ല, കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ, ഭഗവത് സന്തോഷത്തിനായിട്ട്, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉപയോഗിക്കുക. അങ്ങനെ നമ്മള് തപശ്ചര്യയോടെ ജീവിക്കണം. ഇതാണ് രൂപ ഗോസ്വാമി ഒന്നാമത്തെ ശ്ലോകത്തില് വിവരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ശ്ലോകം, വാചോ വേഗം മനസ ക്രോധവേഗം ജിഹ്വാ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദധീരഃ സർവാമഭിമാം പൃഥിവീം സശിഷ്യാത്. ഒരാൾ വായിക്കൂ ഈ ശ്ലോകം. ആരാ വായിക്കുക? വായിക്കൂ. വാചോ വേഗം മനസ് ക്രോധവേഗം ജിഹ്വാ വേഗം ഉദരോപതസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദധീരഃ സർവമപി മാം പൃഥിവീം സശിഷ്യാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചോളൂ. സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധാഭിലക്ഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും, അതായത് ഷഡ്രസങ്ങൾ അനുഭവിക്കുന്നതിനുള്ള ത്വരകൾ, ഉദരത്തിന്റെയും ഉത്പാദനത്തിന്റെയും ത്വരകളെയും സഹിക്കുവാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. ഹരേ കൃഷ്ണ. ഒരാൾ കൂടെ വായിക്കൂ ശ്ലോകം. ആരെ വായിക്കൂ? കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വാചോ വേഗം മനസ ക്രോധവേഗം ജിഹ്വാ വേഗമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ വിഷഹേദധീര സർവമപി മാം പൃഥിവീം സശിഷ്യാത്. ഹരേ കൃഷ്ണ. കൃഷ്ണ. അതിന്റെ പരിഭാഷയും ഒന്ന് വായിച്ചോളൂ. സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധാഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും അല്ലെങ്കിൽ ഷഡ്രസങ്ങൾ അനുഭവിക്കുന്നതിനുള്ള ത്വരകൾ, ഉദരത്തിന്റെയും ഉത്പാദനേന്ദ്രിയത്തിന്റെയും ത്വരകളെയും
സഹിക്കുവാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ ശ്ലോകം എല്ലാരും ബൈഹാർട്ട് പഠിക്കണം. പിന്നെ ലെസൺ ടെക്സ്റ്റ് കയ്യിലുണ്ടെന്ന് വിചാരിക്കണോ? മിക്കവരുടെയും കയ്യിലുണ്ടാവും അല്ലെ? ഇല്ലാത്തവർ വാങ്ങുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വാങ്ങിയിട്ട് ലെസനൊക്കെ ഒന്ന് നമ്മൾ ഒരു ശ്ലോകം എടുത്തു കഴിയുമ്പോൾ അത് ഒന്നോ രണ്ടോ ആവർത്തി ഒന്ന് വായിച്ചാൽ നല്ലതാണ്. അത് കഴിഞ്ഞ് ഇനിയിപ്പോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു ശ്ലോകം വെച്ച് മതിയോ അതോ 2 ശ്ലോകം ഒരു ദിവസം എടുക്കണോ? എങ്ങനെയാ പോകണ്ടേന്ന് പറഞ്ഞാല് ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം മതി മാതാജി. മതി. ഒരു ശ്ലോകം മതി മാതാജി. നിങ്ങൾ ഈ ചോദ്യങ്ങള് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അപ്പോഴപ്പോൾ ചോദിക്കാം. നമ്മളിപ്പോ ലെവൽ 3ലേക്കായി. അപ്പൊ നമ്മള് അങ്ങനെ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യമൊക്കെ ചോദിച്ച് അങ്ങനെയുള്ള ഒരു ഡിസ്കഷൻ മോഡില് നമുക്ക് പോവാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. അതല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഇതുപോലെയല്ല കുറച്ചും കൂടെ എങ്ങനെ മാറ്റിയെടുക്കണം അങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.